ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ ലഡു ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ് നോക്കാൻ പോകുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മൾ ഇതിനായിട്ടൊരു ക്ലീൻ ആയിട്ടുള്ള ബൗൾ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് കടലമാവാണ് വേണ്ടത്. അപ്പോൾ 250 ml കപ്പ് അളവിൽ 1 കപ്പ് കടലമാവ് നമ്മൾ ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാവേ. നമ്മളിവിടെ നോർമൽ വാട്ടറാണ് ഒഴിക്കുന്നത്. കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് കട്ടകളൊന്നുമില്ലാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ദോശമാവൊക്കെ ഉണ്ടാക്കിയില്ലേ, അതിലേലും ഒരു കുറച്ചുകൂടി കട്ടിയുള്ളൊരു കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. ഈ ലഡു ഉണ്ടാക്കാനായിട്ടുള്ള ബൂന്തിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സ്പൂൺ വെച്ചാണ് നമ്മുടെ ബൂന്തി തയ്യാറാക്കുന്നത്. ആ സ്പൂണിന് മുകളിലേക്ക് നമ്മൾ മാവൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഹോള് വഴി വീഴുമ്പോഴേക്കും കറക്റ്റായിട്ട് നമ്മുടെ ബൂന്തി ഇവിടെ റെഡി ആയിട്ട് വരും കേട്ടോ. അങ്ങനെ ആ എണ്ണയ്ക്കകത്ത് മൂക്കാൻ പാകത്തിനുള്ള ബൂന്തി മാത്രം ഒഴിച്ചു കൊടുത്ത് നമ്മളത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അത് പതിയെ ആ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരണേ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി അതൊന്ന് മൂത്ത് വരുന്നവരെ നമ്മൾ എണ്ണയിലിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഭയങ്കരമൊക്കെ ഒന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബൂന്തി ഇവിടെ കറക്റ്റായിട്ട് റെഡിയാകും കേട്ടോ. അങ്ങനെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് ആ എണ്ണയിൽ നിന്നൊന്ന് കോരിയെടുക്കാവേ. അങ്ങനെ അത് മുഴുവനായിട്ട് നമ്മളൊന്ന് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ തയ്യാറാക്കി വെച്ചേക്കുന്ന മുഴുവൻ മാവും നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ച് ബൂന്തി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുഴുവൻ ബൂന്തിയും ഇവിടെ തയ്യാറാക്കി നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ ബൂന്തി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക വേണ്ടത്. അതിനായിട്ട് നമ്മളൊരു മിക്സി ജാറിലേക്ക് മാറ്റി ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. ഇനി നമ്മൾ ലഡു തയ്യാറാക്കാനായിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി ഒരു നൂൽ പരുവാകുന്നത് വരെ നമ്മൾ ആ ഒരു പാനിലിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു പഞ്ചസാരയിലൊക്കെ ആ നെയ്യ് ഒന്ന് ഇതായിട്ട് വരാനായിട്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഫുഡ് കളർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഏലക്ക പൊടിച്ചതും കൂടിയാണ്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ആ കളറൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബൂന്തി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ അതേ നന്നായിട്ട് ഡ്രൈ ആയിട്ട് തോന്നിയത് കാരണം നമുക്ക് കുറച്ചുകൂടി പഞ്ചസാര ലായനിയാക്കി നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നെയ്യിൽ വറുത്ത മുന്തിരിയും കൂടെ ചേർത്ത് വേണം നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ അതേ നന്നായിട്ട് ജ്യൂസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴാണ് നമ്മൾ ബോൾസ് ആക്കി കഴിയുമ്പോഴേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയ ശേഷം ചെറിയ ചൂടിലാണ് നമ്മൾ ബോൾസാക്കി എടുക്കുന്നത്. അങ്ങനെ മുഴുവനായിട്ടും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും കടയിൽ നിന്നും വാങ്ങാതെ ഇടയ്ക്കൊക്കെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പീസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക്